ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി ഹരേ പ്രണാമം. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഒരു പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനാതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് ഈശോപനിഷത്ത് 5-ാമത്തെ മന്ത്രം. അപ്പൊ ഇതില് ലെവൽ 3-ലുള്ള ആൾക്കാർ മാത്രമല്ലേ ഇപ്പൊ ഉള്ളത് ഇതില്? ആണോ? അതെ പ്രഭുജി. അല്ലാത്തവരുണ്ടെങ്കിൽ ലെഫ്റ്റ് ആയി പൊക്കോളൂ. മന്ത്രം 5-ആണ് ഉള്ളത്. ഈശോപനിഷത്ത് മന്ത്രം 5. തദേ ജതി തന്നെ ജതി തദ്ധൂരേ ത്വദന്തികേ തദന്തരസ്യ സർവസ്യ തതു സർവസ്യാസ്യ ബാഹ്യത. അപ്പൊ എന്താ പറയുന്നത്? അത് അന്വയം നോക്കാം. തദേ ജതി, അതായത് തത് എന്ന് പറഞ്ഞാല് ആ പ്രഭു, പരമ ദിവ്യതമ പുരുഷൻ. ഏ ജാതി, അതായത് ചലിക്കുന്നു. തത് പരമപ്രഭു. ന ഇല്ല. ഏ ജാതി, അതായത് ചലിക്കുന്നു. പരമപ്രഭു. ദൂരെ ദൂരത്ത്. തത് ആ പ്രഭു തന്നെ. അന്തികെ, അതായത് അടുത്ത്. തത് ആ പ്രഭു തന്നെ. ഉള്ളിൽ. അന്ത അതാണ് ഉള്ളിൽ. അസ്യ ഇതിന്റെ. സർവസ്യ എല്ലാത്തിന്റെയും. തത് ആ പരമപ്രഭു തന്നെ. സർവസ്യ എല്ലാത്തിന്റെയും. അസ്യ ബാഹ്യത പുറമേയുള്ളത് എന്ന് പറയുന്നു. അതായത് ആ സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പോ ചലിക്കുന്ന ഒരു വസ്തു എങ്ങനെ ചലിക്കാതിരിക്കും? അത് നമ്മളുടെ ഭൗതികമായിട്ടുള്ള അവസ്ഥയിൽ നോക്കുമ്പോൾ നമ്മൾക്ക് അത് മൈൻഡ് ബ്ലോവിങ് ആയിട്ട് നോക്കും. അത് ആകെ കൺഫ്യൂഷൻ ആവും. ചലിക്കുന്ന വസ്തു എങ്ങനെ ചലിക്കാതിരിക്കുന്നു
ആത്യന്തികമായിട്ട് എങ്ങനെ ചലിക്കാണ്ടിരിക്കുന്നു? ചലിക്കുന്ന വസ്തു. അതേപോലെ തന്നെ വിദൂരസ്ഥനാണ് ഭഗവാൻ, എങ്കിലും സമീപസ്ഥനാണ് എന്ന് പറയുന്നു. അപ്പോ നമുക്ക് നമ്മളുടെ ഈ ഭൗതിക ലോകത്തുള്ള ആൾക്കാർക്ക് അത് എന്താ കൺഫ്യൂഷൻ ആയിട്ട് തോന്നാം. അവിടുന്ന് സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ നമ്മളുടേതായിട്ടുള്ള ലെവലിൽ വെച്ചിട്ടാണ് കണക്ക് കൂട്ടുന്നത്. അപ്പൊ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തു എങ്ങനെയാണ് ആത്യന്തികമായിട്ട് ചലിക്കാതിരിക്കുന്ന ഒരു വസ്തുവായിട്ട് മാറുക? അതേപോലെ തന്നെ ഭഗവാൻ വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനുമാണ്. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ ഈ മന്ത്രത്തിന്റെ അർത്ഥം തന്നെയാണ് ഏതാണ്ട് കഴിഞ്ഞ മന്ത്രത്തിന്റെ അർത്ഥത്തിലുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഭഗവാന്റെ അചിന്ത്യമായിട്ടുള്ള ആ ശക്തി വിശേഷമാണ് ഇതിൽ കാണുന്നത്. ഭഗവാന്റെ അചിന്ത്യ ശക്തി അതാണ് ഇതിൽ കാണുന്നത്. ഭഗവാന്റെ അചിന്ത്യ ശക്തികളാൽ നിറവേറ്റപ്പെടുന്ന അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് ഇവിടെ വിവരിക്കുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്ന വൈരുദ്ധ്യങ്ങൾ, അപ്പൊ ഇതെല്ലാം തന്നെ വൈരുദ്ധ്യാത്മകമാണ്. അപ്പോൾ എന്തോന്നാ, ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. അതേപോലെ തന്നെ ഭഗവാൻ സകലത്തിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പൊ ഇതെല്ലാം തന്നെ വൈരുദ്ധ്യാത്മകമായിട്ടുള്ള രീതിയാണ് കാണുന്നത്. അപ്പോൾ ഈ വൈരുദ്ധ്യം അവിടെ തന്നെയാണ് അവിടുത്തെ വർണ്ണനാതീതമായിട്ടുള്ള ആ ശക്തി വിശേഷം എന്ന് കണക്കാക്കണം. നമ്മളുടെ പരിമിതമായിട്ടുള്ള അറിവിന്റെ വെളിച്ചത്തിൽ ഇത്തരം വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളുവാൻ പ്രയാസമാണ്. അപ്പോൾ നമ്മളുടെ ഈ തലത്തിൽ നിന്ന് നോക്കുമ്പോൾ ഇത് ഒരിക്കലും നമ്മൾക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കില്ല. അപ്പോൾ എല്ലാവരും ആ ഭൗതികമായിട്ടുള്ള ലോകത്ത് ജീവിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വൈരുദ്ധ്യം നമുക്ക് ചിന്തിക്കുവാനുള്ള ശേഷി നമുക്ക് ഇല്ല. പരിമിതമായിട്ടുള്ള ആ ഗ്രഹണശേഷിയാണ് നമുക്ക് ഉള്ളത്. പരിമിതമായുള്ള ആ ഗ്രഹണശേഷി കൊണ്ട് മാത്രം ഭഗവാനെ മനസ്സിലാക്കുന്നത് തെറ്റാണ്. അവ്യക്തഗത തത്വചിന്ത ആയിട്ടുള്ള ആ മായാവാദക്കാർ ഭഗവാന്റെ അപൗരുഷേയ വ്യാപാരങ്ങൾ മാത്രം സ്വീകരിക്കുകയും സാകാര രൂപത്തിലുള്ള ലീലകളെ നിരാകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ മായാവാദത്തിലുള്ള ആളുകൾ ഭഗവാൻ നിരാകാരമാണ് എന്ന് പറയുന്നു. ഭഗവാന് ആകാരമില്ല, നിരാകാരമായിട്ടുള്ള ഒരു തത്വത്തെയാണ് അവര് മുറുകെ പിടിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ ഇത്തരത്തിലുള്ള വൈരുദ്ധ്യാത്മകമായിട്ടുള്ള അചിന്ത്യ ശക്തി വച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഭഗവാൻ പൂർണ്ണമായിട്ടും നിരാകാരമായിട്ടുള്ള തത്വത്തിൽ മാത്രമായിട്ട് വരുന്നത്? അപ്പൊ ഈ ഒരു വൈരുദ്ധ്യം തന്നെ അവിടെയും അപ്ലൈ ചെയ്യാം. എങ്ങനെയെന്നാൽ ആ ഭഗവാൻ നിരാകാരമായിട്ടുള്ള നിരാകാരം പോലെ തന്നെ, അതേപോലെ തന്നെ എന്താണ്, ഭഗവാന് നിശ്ചിതമായിട്ടുള്ള ഒരു ആകാരവും ഉണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കണം. അപ്പോൾ ആ നിരാകാര തത്വത്തെ മാത്രം മുറുകെ പിടിച്ചിട്ട് ഇരിക്കേണ്ടതായിട്ടുള്ള കാര്യം ഇല്ല. അപ്പോൾ ആ ഭഗവാന് അത്യന്തികമായിട്ടുള്ള ആ ശക്തി വിശേഷം, അചിന്ത്യമായിട്ടുള്ള ആ ശക്തി വിശേഷം ഉണ്ട് എന്ന് ഇതിൽ നിന്ന്, ഈ മന്ത്രത്തിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു നിരാകാരവാദി, അതായത് മായാവാദിക്ക് ആ ഭഗവാൻ നിരാകാരനാണ് എന്ന് തീർത്തു പറയാൻ കഴിയുന്നത് എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. ഒരിക്കലും അതിൽ പറ്റില്ല. അപ്പോൾ ആ സാകാര രൂപത്തിലുള്ള ലീലകളെ നിരാകരിക്കുന്നു, അതൊരിക്കലും സാധ്യമല്ല. അപ്പോ നിരാകാരിയാണെങ്കിൽ ആ നിരാകാര തത്വം പോലെ തന്നെ സാകാര തത്വവും ഉണ്ട് ഭഗവാനിൽ എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആ ഭാഗവത സമ്പ്രദായക്കാർ പരമപ്രഭുവിന്റെ അചിന്ത്യ ശക്തികളെ സ്വീകരിക്കുന്നതിനാൽ അവിടുന്ന് ഒരേ സമയവും സാകാരനും നിരാകാരനും ആണ്. അപ്പോ അതാണ് പറയുന്നത്, എല്ലാ തരത്തിലുള്ള വൈരുദ്ധ്യാത്മകതകളും ഒരു പരമ ദിവ്യോത്തമ പുരുഷനിൽ ഒത്തിണങ്ങിയിരിക്കുന്നു.
അപ്പോൾ അചിന്ത്യമായിട്ടുള്ള വൈഭവങ്ങൾ ഇല്ലാത്ത പക്ഷം പരമപുരുഷൻ എന്ന അർത്ഥം തന്നെ അർത്ഥരഹിതമാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള വൈവിധ്യാത്മകമായിട്ടുള്ള ആ തത്വങ്ങളെല്ലാം തന്നെ ഭഗവാനിൽ ഉള്ളടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളത് കൊണ്ടാണ് ആ പരമ ദിവ്യോത്തമ പുരുഷൻ എന്നിട്ടുള്ള ആ തത്വം തന്നെ പ്രാബല്യത്തിൽ വരുന്നത്. അല്ലെങ്കിൽ ഭഗവാന് ലിമിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും പരമപുരുഷൻ എന്ന് പറയേണ്ടതായിട്ട് ഇല്ല. അപ്പൊ നമ്മളെല്ലാവരും ഈ ഭൗതികമായിട്ടുള്ള ഈ തലത്തിൽ വെച്ചിട്ടാണ് നമ്മൾ വിലയിരുത്തുന്നത് എല്ലാ കാര്യങ്ങളും. പക്ഷെ അതല്ല, നമ്മളുടെ ബുദ്ധിക്കും ചിന്തയ്ക്കും അതീതമാണ് ഭഗവാന്റെ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വന്തം കണ്ണുകൾക്ക് കാണാൻ കഴിയില്ലെന്നത് കൊണ്ട് തന്നെ അപ്പൊ ചിലര് ഭൗതികമായിട്ടുള്ള വാദികൾ എന്താണ്, സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണുന്നില്ല, അനുഭവങ്ങൾ കൊണ്ട് ഭഗവാനെ അറിയുന്നില്ല, അതുകൊണ്ട് ഭഗവാൻ ഇല്ല എന്ന് പറയുന്നു. അതായത് ഫിസിക്കൽ അപ്പിയറൻസ് മാത്രം നോക്കിക്കൊണ്ട് മാത്രം വിലയിരുത്തുന്ന ആളുകളുണ്ട്. അപ്പൊ അതാണ് ശരിക്കും എന്താ മൂഢബുദ്ധി എന്ന് പറയുന്നത്. അവനവന്റെ കണ്ണുകൊണ്ട് കാണുന്നത് മാത്രം ശരി എന്ന് പറയുന്ന, അങ്ങനെ ധാർഷ്ട്യത്തോടു കൂടി പറയുന്ന ആളുകൾ മൂഢബുദ്ധി എന്ന് മനസ്സിലാക്കണം. എന്തിനു പറയുന്നു? ഒരു ചെറിയ അണുവിനെ പോലും നമ്മളുടെ കണ്ണുകൊണ്ട് കാണുവാൻ സാധിക്കില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ശാസ്ത്രജ്ഞന്മാർ പലതരത്തിലുള്ള ടെലസ്കോപ്പ്, മൈക്രോസ്കോപ്പ് ഇതെല്ലാം കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പൊ അത് നമ്മളുടെ കണ്ണിന് അത് ഗോചരമല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടി നമ്മൾ ഇതെല്ലാം കാണുന്നത്. അപ്പോൾ ഇത്രയും അചിന്ത്യമായിട്ടുള്ള ആ ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് ഈ കണ്ണുകൊണ്ടും നമ്മളുടെ ചിന്ത കൊണ്ടും വിലയിരുത്തുന്നത്? അപ്പോൾ സ്വന്തം കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നില്ലെന്നത് കൊണ്ട് തന്നെ ആ ഭഗവാന്റെ സാകാരമായിട്ടുള്ള നിലനിൽപ്പിനെ തന്നെ നമുക്ക് അംഗീകരിക്കാനാവില്ല എന്ന വാദഗതിയെ ഭഗവാൻ വിദൂരസ്ഥനാകുമ്പോൾ തന്നെ അവിടുന്ന് സമീപസ്ഥനുമാണ്. അപ്പൊ കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞു ആ ഭഗവാൻ ഈ ഒരു അർത്ഥത്തിൽ തന്നെയുള്ള ഒരു മന്ത്രം തന്നെയായിരുന്നു. അതായത് ഭഗവാൻ എപ്പോഴും നമ്മളുടെ ബാഹ്യ ഭാഗത്തും ഈ പ്രപഞ്ചത്തിന്റെ ബാഹ്യഭാഗത്തും നമ്മുടെ ശരീരത്തിന്റെ ബാഹ്യത്തിലും അന്തരത്തിലും ആന്തരികമായിട്ടും ഭഗവാനുണ്ട് എല്ലായ്പ്പോഴും. അതേ സമയം തന്നെ ഭഗവാൻ എവിടെയാണ്? വിദൂരസ്ഥനാണ്. ഭഗവാന്റെ ആധ്യാത്മികമായിട്ടുള്ള ലോകമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാനുണ്ട്. അതേസമയം തന്നെ എല്ലാവരിലും എന്താണ്? അന്തരാത്മാവായിട്ട് പരമാത്മാവായിട്ട് ഭഗവാൻ കുടികൊള്ളുന്നു. ഭഗവാന്റെ ധാമം ഭൗതിക അന്തരീക്ഷത്തിനും അതീതമാണ്. ഭൗതിക അന്തരീക്ഷം പോലും നമ്മുടെ അളവുകൾക്ക് അതീതമാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഭൗതികമായിട്ടുള്ള ലോകം തന്നെ എന്താണ്? അതീതമാണ്. നമ്മളുടെ ചിന്തകൾക്കും എല്ലാം അതീതമാണ്. ഭൗതിക അന്തരീക്ഷത്തിൽ നിന്ന് ഇത്രമാത്രം വ്യാപ്തി ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് വിദൂരമായിട്ടുള്ള ആത്മീയ അന്തരീക്ഷത്തെ കുറിച്ചിട്ട് എന്ത് പറയാനാണ്? ആത്മീയ വ്യോമം വിദൂരമാണെന്നും ഭൗതിക ആകാശത്തിൽ നിന്ന് വളരെയധികം അകലെയാണെന്നും ഭഗവത്ഗീത സ്ഥിരീകരിക്കുന്നു. 15ാമത്തെ അധ്യായത്തിലെ 6ാമത്തെ ശ്ലോകം. അപ്പോൾ ഭഗവാന്റെ ലോകത്തെ കുറിച്ചുള്ള സൂചന 15ാമത്തെ അധ്യായത്തില് ഉണ്ട്. എന്നാൽ വളരെ അകലെയായിട്ടുള്ള ഒരു വസ്തുവിന് വിരുദ്ധമായിട്ട് പ്രഭുവിനെ പെട്ടെന്ന് എന്താണ് മനസ്സിനേക്കാളോ വായുവിനേക്കാളോ വേഗത്തിൽ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. ഒരാൾക്ക് അതിക്രമിക്കാൻ കഴിയാത്ത വേഗത്തിൽ അവിടത്തേക്ക് അത് സാധ്യമാണ് എന്ന് കഴിഞ്ഞ ശ്ലോകത്തില് നമ്മൾ കണ്ടു. അപ്പോൾ എന്നിട്ടും പരമപുരുഷൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടത്തെ അവഗണിക്കുന്നു. ഇത്തരം മൂഢ പ്രവൃത്തിയെ ഭഗവത്ഗീത അപലപിക്കുന്നു. മൂഢന്മാർ ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായി കരുതുന്നു. അവിടുന്ന് അക്ഷര ജീവനല്ല, ഭൗതിക സ്വഭാവമുള്ള ഭൗതിക പദാർത്ഥങ്ങളെ പോലെ
രൂപപ്പെടുത്തിയ ശരീരമായിട്ടുള്ള ഒരു സാധാരണ ജീവനെ പോലെ അല്ല. അപ്പോൾ ഈ എന്താണ് ഭഗവാൻ ആ മനുഷ്യജന്മം എടുത്ത സമയത്ത് എല്ലാവരും മൂഢബുദ്ധികളായിട്ടുള്ള ആളുകൾ ആ ഭഗവാനെ ശരിയായി വണ്ണം ഭഗവാൻ ഉള്ള സമയത്ത് തന്നെ ഭഗവാനെ ശരിയാവണ്ണം അറിഞ്ഞിട്ടില്ല എന്ന് ചുരുക്കം. അപ്പോൾ ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് ആത്മീയമാണ്. അത് നമ്മളുടെ ശരീരം പോലെ എന്തല്ല, ഭൗതികം അല്ല. അപ്പോൾ ആ ഭഗവാൻ കൃഷ്ണൻ ഒരു ചരിത്ര പുരുഷനാണെന്ന് പലതരത്തിലുള്ള മായാവാദികളും അത്തരത്തിലുള്ളവർ വാദിക്കുന്നു. അപ്പോൾ നമ്മളെ ഒരു എന്താ പറയാ, ഒരു രാജാവാണ്, ഒരു ധാർമ്മികനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, അങ്ങനെ പലവരുടെ രീതിയിലും അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടില് ആ ഭഗവാനെ വിലയിരുത്തുന്നു എന്ന് മാത്രം. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളാണ് പണ്ഡിതന്മാരെന്ന് പറഞ്ഞ് വാദിക്കുന്നത്. അചിന്ത്യമായിട്ടുള്ള അവിടുത്തെ ശക്തികളെ കുറിച്ച് മനസ്സിലാകാതെ അത്തരം വിഡ്ഢികൾ ഭഗവാനെ സാധാരണ മനുഷ്യന്റെ തലത്തിലേക്ക് കാണുന്നു. അവിടുന്ന് അചിന്ത്യ ശക്തി നിറഞ്ഞവനാകയാൽ ആ ഭഗവാനെ ഏതു മാധ്യമത്തിലൂടെയും നമ്മളുടെ സേവനം സ്വീകരിക്കുവാൻ കഴിയും. അപ്പോൾ നമ്മൾ ആ ഭഗവത് സേവനം ചെയ്യുമ്പോൾ ഏതു മാധ്യമത്തിൽ കൂടി വേണമെങ്കിലും ആ ഭഗവാന് നമ്മളുടെ സേവനം സ്വീകരിക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും നിവേദ്യം ഭഗവാൻ അത് ചെയ്യുമ്പോൾ അത് അതേപോലെ തന്നെ ഉണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അതല്ല, ആ ശരിയാവണ്ണം ആ ഭാവത്തോടുകൂടി ഭാവഭക്തിയോട് കൂടിയിട്ട് നമ്മള് ആ ഭഗവാന് അർപ്പിക്കുന്ന വസ്തുക്കളെല്ലാം തന്നെ ഭഗവാൻ സ്വീകരിക്കുന്നു. അപ്പോൾ അതും ഭഗവാന്റെ അചിന്ത്യ ശക്തിയിൽ തന്നെ പെടുന്നതാണ്. അപ്പോൾ തന്റെ വൈവിധ്യമാർന്ന ശക്തികളെ സ്വന്തം ഇച്ഛാനുസാരണം പരിവർത്തനം ചെയ്യുവാനും അങ്ങനെയെല്ലാം ഭഗവാന് കഴിയും. ഭഗവാന് സ്വയം അവതരിക്കാൻ സാധ്യമല്ലെന്നും അഥവാ അങ്ങനെ ചെയ്യണമെങ്കിൽ ഭൗതിക ശക്തിയുടെ രൂപത്തിൽ മാത്രമേ കഴിയൂ എന്നും പലതരത്തിലുള്ള തർക്കങ്ങളും വിതർക്കങ്ങളും എല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള തർക്കങ്ങൾക്കെല്ലാം ഹേതു എന്താണ്? അവരവരുടേതായിട്ടുള്ള ആ മൂഢബുദ്ധിയുടെ കാഴ്ചപ്പാടിൽ തർക്കിക്കുന്നു, വിലയിരുത്തുന്നു. അപ്പോൾ ഇതൊന്നും അല്ല ശരിയാവണ്ണം ഉള്ളത്. ആ ഭഗവാൻ തന്നെ നമ്മൾക്ക് ആ ഭഗവത്ഗീതയിൽ ഭഗവാന്റെ സ്ഥിതി ആ സ്വത്വം നേരിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആ വേദങ്ങളിലും വേദത്തിന്റെ ഭാഗങ്ങളിലും ഇതേപോലെ തന്നെ ഉപനിഷത്തുകളിലും എല്ലാം തന്നെ ആ ഭഗവാന്റെ സ്ഥിതി വർണ്ണിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമെങ്കിൽ പിന്നെ ഇത്തരക്കാരുടെ മൂഢമായിട്ടുള്ള ജൽപ്പനം കേൾക്കേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യവും നമുക്ക് ഇല്ല. അപ്പോൾ അവിടുത്തെ വിവിധ ശക്തികളെ സ്വീകരിക്കുന്ന ഈ പലതരത്തിലുള്ള വാദഗതികളൊന്നും തന്നെ ഇത്തരം നിലനിൽക്കില്ല. അതെന്താണ്? ശരിയാവണ്ണമുള്ള ശാസ്ത്ര തത്വങ്ങൾ എല്ലാം നമ്മൾക്ക് ആ വേദത്തിലൂടെയും ശാസ്ത്രങ്ങൾ ഭഗവത്ഗീത ഭാഗവതത്തിലൂടെ എല്ലാം തന്നെ ആ ഭഗവാൻ വെളിവാക്കി തന്നിട്ടുണ്ട്. ഭഗവാൻ ഭൗതിക ശക്തിയുടെ രൂപത്തിൽ നമുക്ക് മുന്നിൽ പ്രത്യക്ഷനാകുകയാണെങ്കിൽ പോലും ഭൗതിക ഊർജത്തെ ആത്മീയ ഊർജമായി പരിവർത്തനം ചെയ്യിക്കാൻ അവിടുന്ന് വിഷമില്ല. അപ്പോൾ ഒരാൾക്ക് ആ ഭഗവാനെ ദർശനം കാണണം എങ്കിൽ ആ ഭഗവാൻ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭക്തനെ അത് ശരിയാവണ്ണം അത് പരിവർത്തനം, അതായത് ഭൗതിക ശക്തിയിൽ നിന്ന് ആത്മീയ ശക്തിയിലേക്ക് പരിവർത്തനപ്പെടുത്തുവാൻ ഭഗവാന് നിഷ്പ്രയാസം സാധിക്കുന്നു. അതുപോലെയാണല്ലോ എങ്ങനെയാണ് ഭഗവത്ഗീതയില് അർജുനന് എങ്ങനെയാണ് ആ വിശ്വരൂപം കാണാൻ സാധിച്ചത്? പറയൂ, എങ്ങനെയാണ്? ഭഗവാന്റെ ദിവ്യ ചക്ഷുസ് കൊടുത്തിട്ട്. ദിവ്യ ചക്ഷുസ് കൊടുത്തിട്ടാണ് അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം ദർശിച്ചത്. അതേപോലെ തന്നെ ആ ഭഗവാന് ഇതെല്ലാം തന്നെ വളരെ നിഷ്പ്രയാസം അതിന് കഴിയുന്നതാണ്. അപ്പോൾ ഒരുവന് ഭഗവാന്റെ ദർശനം
കൊടുക്കണമെന്ന് ഭഗവാൻ നനച്ചു കഴിഞ്ഞാല് അതിന് നിഷ്പ്രയാസം അതിന് സാധിക്കും. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രഭാവശക്തി സ്വന്തം ഇച്ഛാനുസരണം അതിനെ പലതരത്തിലുള്ള പരിവർത്തനം ചെയ്യുവാൻ അവിടുത്തെ ആ പ്രഭാവശക്തിക്ക് കഴിയും. ഉദാഹരണമായിട്ടുള്ള മണ്ണ്, ശില, മരം എന്നിവയാൽ നിർമ്മിതമായിട്ടുള്ള അർച്ചാവിഗ്രഹങ്ങളിൽ പ്രത്യക്ഷനാകുവാൻ അവിടത്തേക്ക് കഴിയും. അപ്പൊ എല്ലാം തന്നെ ആ വിശേഷാൽ ഗ്രഹിക്കുന്നത്, അതായത് വിഗ്രഹം ആ വീടുകളിൽ വെച്ചിട്ട് പൂജിക്കുന്ന ആളുകളുണ്ട്. അപ്പോ അങ്ങനെ ശരിയാവണ്ണം ആ ഗുരുവിന്റെ നിർദ്ദേശം സ്വീകരിച്ചിട്ട് ആ വിഗ്രഹങ്ങളെല്ലാം, അർച്ചാവിഗ്രഹങ്ങളെല്ലാം വച്ച് പൂജ ചെയ്യുന്ന വൈഷ്ണവരെ എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ശരിയാവണ്ണം ഒരു ഉത്തമനായിട്ടുള്ള ഒരു ഭക്തന് ഈ ഒരു മണ്ണ്, ശില, മരം ഇത്തരത്തിലുള്ള അർച്ചാ വിഗ്രഹങ്ങളിൽ കൂടി തന്നെ പ്രത്യക്ഷനാകാൻ അവിടത്തേക്ക് കഴിയും. വിഗ്രഹഭഞ്ജകർ കരുതുന്ന പോലെ ഈ രൂപങ്ങൾ മരത്തിലോ മറ്റു വസ്തുക്കളിലോ രൂപകൽപ്പന ചെയ്യപ്പെട്ടവയെങ്കിലും കേവലം പ്രതിമകളല്ല തന്നെ. എന്താണ് ഈ കലിയുഗത്തില് ഈ വിഗ്രഹം തന്നെ എന്താണ്? ഭഗവാന്റെ അവതാരമാണ്. ആ ഭഗവത് വിഗ്രഹങ്ങളും കൂടിയിട്ട് ഭഗവാന്റെ അവതാരമായിട്ട് കണക്കാക്കുന്നു. വികലമായിട്ടുള്ള ഇന്നത്തെ ഭൗതിക സാഹചര്യത്തിൽ അവിശുദ്ധമായിട്ടുള്ള കാഴ്ചപ്പാട് കാരണം പരമപ്രഭുവിനെ ദർശിക്കുവാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് ആ ഭഗവാനെ ദർശനം എപ്പോഴും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എങ്കിൽ പോലും ആ ഭഗവാന്റെ ദർശനം നമുക്ക് എങ്ങനെ സാധിക്കുന്നു? ഏതിൽ കൂടെ ദർശനം കിട്ടുവാൻ സാധിക്കുന്നു? ആർച്ചാവിഗ്രഹത്തിൽ കൂടി കാണുക. അർച്ചാവിഗ്രഹത്തിൽ കൂടെ. അതാണ് ആ നവവിധ ഭക്തിയില് എന്ത് പറയുന്നുണ്ട്? കാരണം ദർശനം, അർച്ചനം, അതെല്ലാം തന്നെ അർച്ചാവിഗ്രഹത്തിൽ കൂടെ നമുക്ക് ആ ഒരു ഭഗവത് സേവനം നിർവഹിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നു. അപ്പോൾ വികലമായിട്ടുള്ള ഇന്നത്തെ ഭൗതിക സാഹചര്യത്തിൽ അവിശുദ്ധമായിട്ടുള്ള ആ കാഴ്ചപ്പാട് കാരണം പരമപ്രഭുവിനെ ദർശിക്കാൻ നമുക്ക് ഇപ്പോൾ ആവില്ലെങ്കിൽ കൂടിയിട്ടും ആ വിഗ്രഹത്തിൽ കൂടിയിട്ട് നമുക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നു. അങ്ങനെ ഭക്തിയുടെ ഏറ്റവും താഴ്ന്ന പടിയിൽ കഴിയുന്ന അത്തരം ഭക്തന്മാർ പ്രതിമകളെ ആരാധിക്കുന്നു എന്ന് കരുതരുത്. മറിച്ച് അതുതന്നെയും ആ ഭഗവാന്റെ അവതാരം, അർച്ചാവതാരം എന്ന് പറയുന്നു. അതായത് ആ വിഗ്രഹം കൂടിയിട്ടും ഭഗവാന്റെ അവതാരമായിട്ട് നമ്മൾ കാണണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ, പറയൂ. വിഗ്രഹത്തിലൂടെ ഭഗവാനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ ഫോട്ടോ ഒക്കെ വെക്കുന്നില്ലേ? ഉണ്ട്. അപ്പൊ അതില് അങ്ങനെ വരില്ലേ പ്രഭുജി? ഉണ്ട്, പറ്റും. പറ്റൂല്ലേ? പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും വലിയ ഉത്തമമായിട്ടുള്ള ഭക്തനാണെങ്കിൽ ഭഗവാന് ഏതൊരു തരത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങളെ ആത്മീയ സാഹചര്യമായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള അചിന്ത്യമായിട്ടുള്ള വൈരുദ്ധ്യാത്മകമായിട്ടുള്ള ശക്തി ഭഗവാനിൽ ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ ഭഗവാൻ എന്ന് വിളിക്കുന്നതിന് അർത്ഥമില്ല എന്നാണ് ഈ മന്ത്രത്തിൽ സൂചിപ്പിക്കുന്നത്. മനസ്സിലായോ? മനസ്സിലായി പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പോൾ ആരാധനാ വിഗ്രഹ രൂപത്തിൽ തങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷനാവാൻ സന്നദ്ധനായിട്ടുള്ള ആ പരമപ്രഭുവിനെ തന്നെയാണ് ആരാധനാ വിഗ്രഹ രൂപം. അങ്ങനെ അത്തരത്തിലുള്ള ഭക്തന്മാർ ആരാധിക്കുന്നത്. ഈ രൂപം എല്ലാ പരിച്ഛേദനകളോടും കൂടി സനാതനമായി നിൽക്കുന്നതാണ് എന്ന് ഇത് അവിശ്വാസിക്കല്ല, മറിച്ച് ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ആ വിഗ്രഹത്തെ എങ്ങനെയാണ് കണക്കാക്കുന്നത്? ആ പരമപ്രഭുവായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അത് ഭഗവാന്റെ എന്താണ് ഒരു അർച്ചാവതാരമായിട്ട് തന്നെയാണ് ഒരു ഭക്തൻ വിഗ്രഹത്തെ കണക്കാക്കുന്നത്. ഭക്തന്റെ ശരണാഗതിയുടെ തോതനുസരിച്ച്
താൻ പ്രതിഫലം നൽകുന്നു എന്ന് ഭഗവത്ഗീതയിൽ 4-ാം അധ്യായത്തിൽ ഭഗവാൻ അരുളി ചെയ്യുന്നു. സമർപ്പിതാത്മാക്കൾക്കല്ലാതെ കാണുന്നവർക്കെല്ലാം തന്നെ മുന്നിൽ പ്രത്യക്ഷനാവാൻ സന്നദ്ധനാവില്ലെന്ന് അവിടുത്തെ ഇച്ഛയാണ്. അപ്പോൾ ശരിയായിട്ടുള്ള ഒരു ആത്മാർത്ഥനായിട്ടുള്ള ഒരു ഭക്തൻ മാത്രമേ ആ ഭക്തിയുടെ തീവ്രത അനുസരിച്ചിട്ട് ഭക്തന് പ്രത്യക്ഷമാകുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു മന്ത്രത്തിന്റെ കമന്ററി അഥവാ ഭാഷ്യം എഴുതിയിട്ടുള്ളത് ആരാണ്? ശ്രീല പ്രഭുപാദരാണ്. അപ്പോൾ ഈ ഭാഷ്യമാണ് ഞാനിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മന്ത്രത്തിന്റെ വാച്യാർത്ഥാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അത് എപ്പോഴും മനസ്സിലാക്കണം. അപ്പോൾ എന്താണ് ഭാവത്തിന്റെ തീവ്രത, ഭക്തിയുടെ തീവ്രതയ്ക്കനുസരിച്ച് ആ ഭക്തന് ഭഗവാൻ എപ്പോഴും സുലഭമാണ്. അല്ലാത്തവർക്ക് ഒരിക്കലും ഭഗവാൻ എന്താണ് അപ്രാപ്യനാണ് എന്നാണ് പറയുന്നത്. ഇതുമൂലം ബന്ധപ്പെട്ട വേദശാസ്ത്രങ്ങളിൽ കാണുന്ന സഗുണം, നിർഗുണം എന്ന വാക്കുകൾ വളരെ പ്രധാനമാണ്. സഗുണം എന്നാല് ഗുണത്തോടു കൂടിയ, നിർഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗുണമില്ലാത്തതെന്നല്ല, ഗുണാതീതമായിട്ടുള്ള ഒരവസ്ഥയിലാണ് ഭഗവാൻ എന്നാണ് ഈ നിർഗുണം എന്ന വാക്കിന്റെ അർത്ഥം. അതായത് ഭഗവാന് ഗുണമില്ലാത്ത അവസ്ഥ എന്നല്ല പറയുന്നത്, ഗുണത്തിനും അതീതമായിട്ടുള്ള അവസ്ഥ, അതാണ് നിർഗുണം എന്ന വാക്ക്. അപ്പോൾ ഇന്ദ്രിയ ഗോചരമായിട്ടുള്ള ആ ഗുണങ്ങളോട് കൂടി അവിടുന്ന് അവതരിക്കുമ്പോൾ അവിടുത്തെ രൂപം ഭൗതികമാണെന്നും അവിടുത്തെ രൂപം ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമാണെന്നുമല്ല സഗുണം എന്ന പദം അർത്ഥമാക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഭൗതിക അധ്യാത്മിക ശക്തികൾ തമ്മിൽ വേർതിരിവില്ല. അപ്പോൾ ആ ഭഗവാൻ ആ ഭൗതികമായിട്ടുള്ള രൂപം എടുത്തു വരുമ്പോൾ ഒരിക്കലും എന്താണ് ഭഗവാൻ ഭൗതിക ആധ്യാത്മിക തലത്തിനും ആ അതീതമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഭഗവാനുള്ളത്. അതല്ലാതെ ആ ഭൗതികം എന്ന് മാത്രമായിട്ട് ആ ഭഗവാനെ ആ ഭൗതിക ശരീരം എന്നുള്ള രീതിയിൽ നമ്മൾ കാണേണ്ടതില്ല. അപ്പോൾ എല്ലാ തരത്തിലുള്ള വേർതിരിവിനും അപ്പുറത്താണ് ഭഗവാൻ എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. സകല ശക്തികളുടെയും നിയന്താതാവ് ആകയാൽ എല്ലാം തന്നെ അവിടുന്ന് തന്നെയാണ്. സകല ശക്തികളുടെയും നിയന്താതാവ് ആയതിനാൽ അവിടുന്ന് അതിന്റെ സ്വാധീനതയാൽ വശംവദർ ആകുകയില്ല. അപ്പോൾ ഭൗതികത, ആത്മീയത എന്നുള്ള വേർതിരിവൊന്നും ഭഗവാനില്ല. എന്തെന്നാൽ ആ ഭഗവാൻ തന്നെയാണ് ഭൗതികമായിട്ടുള്ള അവസ്ഥയ്ക്കും അതേപോലെ തന്നെ ആധ്യാത്മികമായിട്ടുള്ള അവസ്ഥയ്ക്കും ഉത്ഭവം ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വേർതിരിവൊന്നും തന്നെ ഭഗവാനെ ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ സഗുണതത്വവും നിർഗുണതത്വവും ഒന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഇത് രണ്ടും വൈരുദ്ധ്യാത്മകമാണെങ്കിൽ പോലും ആ ഭഗവാൻ ഇതിൽ നിന്നെല്ലാം തന്നെ അചിന്ത്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്വന്തം ഇഷ്ടാനുസാരണം ആ ഓജസ്സിനെ അവിടത്തേക്ക് പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. ഒരു കാലത്ത് അവിടുന്ന് അരൂപനല്ല, ഒരു കാലത്തും അവിടുന്ന് അരൂപനല്ല. അവിടുന്ന് അമൂർത്തമായിട്ടുള്ള ആ ഭാവമായിട്ടുള്ള ആ ബ്രഹ്മജ്യോതിസ്, സൂര്യന്റെ രശ്മികൾ സൂര്യദേവന്റെ പ്രഭാവ പരിവേഷം എന്ന പോലെ അവിടുത്തെ പ്രഭാപരിവേഷമാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു സൂര്യനും സൂര്യന്റെ പ്രകാശവും എന്ന പോലെ തന്നെയാണ് ആ ഭഗവാനും ആ ബ്രഹ്മ അവസ്ഥയും ഉള്ളത്. ഭഗവാന്റെ തന്നെ ആ പ്രകാശം എക്സ്റ്റൻഷൻ, അതാണ് ബ്രഹ്മ തത്വം എന്ന് പറയുന്നത്. ഭഗവാനിൽ നിന്ന് തന്നെ ഉത്ഭവിച്ചതാണ് ആ ബ്രഹ്മ തത്വം. അപ്പോൾ ആ ബ്രഹ്മതത്വം അതിൽ ആ നിരാകാര തത്വം എന്ന് കണ്ട് അങ്ങനെ ഉപാസിക്കുന്നവരുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതിന്റെ ആത്യന്തികമായിട്ട് എടുക്കുകയാണെങ്കിൽ അത് എവിടെ നിന്ന് വരുന്നതാണ്? ഈ ബ്രഹ്മം ഭഗവാനിൽ നിന്ന് വരുന്നതാണ് എന്ന് മനസ്സിലാക്കണം. സൂര്യനും സൂര്യന്റെ പ്രകാശം എന്ന പോലെയാണ് ഇവിടെ ഉപമിക്കുന്നത്.
ഒരിക്കലും പ്രകാശം വേറെ സൂര്യൻ വേറെ എന്ന് നമ്മൾ പറയാറില്ല. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം എന്നാണ്. അതേപോലെ തന്നെ ആ ബ്രഹ്മതത്വം വരുന്നത് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശിശുവായ പ്രഹ്ലാദ മഹാരാജാവ് നാസ്തികനായ സ്വന്തം പിതാവിന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ ആ പിതാവ് നിന്റെ ഈശ്വരൻ എവിടെ എന്ന് ചോദിക്കുകയുണ്ടായി. ഈശ്വരൻ എല്ലായിടത്തും കുടികൊള്ളുന്നു എന്ന് പ്രഹ്ലാദന്റെ ഉത്തരം ശ്രവിച്ച ആ നാസ്തികൻ നിന്റെ ഈശ്വരൻ രാജകൊട്ടാരത്തിലുള്ള ഈ തൂണിലുണ്ടോ എന്ന് കോപാകുലനായി ചോദിച്ചപ്പോൾ പൂവ് എന്ന് പ്രഹ്ലാദൻ പ്രതിവചിച്ചു. ഉടൻ തന്നെ ആ നാസ്തികൻ തന്റെ മുമ്പിലുള്ള സ്തംഭത്തെ തകർത്തു. അർദ്ധ നരനും അർദ്ധ സിംഹവുമായിട്ടുള്ള ആ നരസിംഹ രൂപത്തിൽ ഉടൻ ഭഗവാൻ പ്രത്യക്ഷനാവുകയും നാസ്തികനായിട്ടുള്ള ആ രാജാവിനെ വധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മളിപ്പോ ഇത്രയും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഭൗതികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ഭൗതിക അവസ്ഥയിലേക്ക് കൺവേർട്ട് ചെയ്യാന് ഭഗവാന് അധികം നേരമൊന്നും വേണ്ട. അപ്പോൾ ഏത് തരത്തിലുള്ള ഈ പ്രപഞ്ചത്തിലും ഭഗവാൻ ആവിഷ്കൃതനാവാൻ ഭഗവാന് ക്ഷണനേരം കൂടി വേണ്ട ആവശ്യം ഇല്ല തന്നെ. അതാണ് നമ്മൾ ഈ തൂണിൽ നിന്ന് വരുന്ന ആ നരസിംഹ രൂപ ഉള്ള അതിൽ നിന്ന് നമുക്ക് പഠിക്കാവുന്ന ആ തത്വം. അവിടുത്തെ അചിന്ത്യമായിട്ടുള്ള ആ ശക്തി കൊണ്ട് തന്നെ തന്റെ ആത്മാർത്ഥ ഭക്തന്മാർക്ക് വേണ്ടി ഏതു സമയത്തും അവിടുന്ന് പ്രത്യക്ഷനാകുന്നു. നരസിംഹ ഭഗവാൻ നാസ്തികനായിട്ടുള്ള ആ രാജാവിന്റെ ആ ഹിരണ്യകശിപുവിന്റെ ആജ്ഞപ്രകാരമല്ല ഭക്തനായിട്ടുള്ള ആ ഭഗവാൻ പ്രഹ്ലാദന്റെ ആഗ്രഹ പ്രകാരം, അതായത് രാജാവിന്റെ ആജ്ഞപ്രകാരമല്ല ഭഗവാൻ വന്നത്, മറിച്ച് ആ ഭക്ത സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, ആ പ്രഹ്ലാദന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ആ ഭഗവാൻ നരസിംഹ രൂപത്തിൽ ആ തൂണിൽ നിന്ന് അവതരിച്ചത്. അപ്പോൾ ആ ഭക്തനോട് അഹേതുകമായിട്ടുള്ള ആ ഒരു കാരുണ്യം കൊണ്ടാണ് ആ ഒരു അവതാരം, നരസിംഹ അവതാരം സംഭവിച്ചത്. അതുപോലെ നാസ്തികരെ നശിപ്പിക്കുന്നതിനും സാധുക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ അവതാരം ചെയ്യുന്നു എന്ന് എപ്പോഴും ആ 4-ാമത്തെ അധ്യായത്തിലെ 8-ാമത്തെ ശ്ലോകം, അതായത് എപ്പോഴൊക്കെ നമുക്ക് തന്നിട്ടുള്ള വാഗ്ദാനാണിത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിലായാൽ പോലും നമ്മൾ എപ്പോഴൊക്കെ ഈ ഒരു ലോകത്ത് അധർമ്മം കൂടുതലാകുകയും ധർമ്മം ക്ഷയിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ അപ്പോൾ തന്നെ എന്ത് സംഭവിക്കും? ഭഗവാൻ അവതരിക്കും. ഭഗവാൻ അവതരിക്കും. അപ്പോൾ നമ്മളിപ്പോ 10 അവതാരത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്, ഈ അറിവുള്ളത്. പക്ഷെ ഭാഗവതം എല്ലാം കൂടുതലായിട്ട് പഠിക്കുമ്പോൾ 10 അവതാരം, അതിൽ കൂടുതൽ 20, 24 അവതാരം, അതിൽ കൂടുതലായിട്ട് അവതാരങ്ങൾ ഉണ്ട്. അത് പോരാതെ ലീലാവതാരം, ഗൂഢമായിട്ടുള്ള അവതാരങ്ങൾ, അങ്ങനെയുള്ള പല തരത്തിലുള്ള അവതാരങ്ങൾ പല സമയങ്ങളിലായിട്ട് അവിടുന്ന് എടുക്കുന്നു. അത് ആ ഭഗവാൻ എപ്പോൾ ആ ഭഗവാന്റെ ഭക്തന്മാർ കഷ്ടസ്ഥിതിയിൽ അകപ്പെടുന്നുവോ അപ്പോഴൊക്കെ തന്നെ ആ ഭഗവാൻ പല പ്രകാരം പല ലീലകളിലും ചെയ്ത് ഭഗവാൻ അവതാരം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ആ ഭഗവാന്റെ അവതാരത്തിൽ വരുന്നു. അപ്പോൾ പ്രധാനപ്പെട്ടത് ഒരു 10 അവതാരം എന്ന് മാത്രമേ ഉള്ളൂ. മറിച്ച് എപ്പോൾ എന്താണ് ഭക്തൻ അധപ്പതിക്കുന്ന ഒരു സമയം ഉണ്ടെങ്കിൽ അപ്പോഴൊക്കെ ഭഗവാൻ ആ ഭക്തനെ ത്രാണനം ചെയ്യുന്നു, അതായത് സംരക്ഷിക്കുന്നു എന്നാണ്. അത് ഏതെങ്കിലും ഒരു അവസ്ഥയിൽ, ഏതവസ്ഥയിലും എന്തുണ്ടാവും? ഭക്തനെ ഭഗവാൻ സംരക്ഷിക്കുന്നു. അപ്പോൾ നാസ്തികരെ നശിപ്പിക്കുന്നതിനും സാധുക്കളെ സംരക്ഷിക്കുന്നതിനും വേണ്ടി ഭഗവാൻ അവതാരം ചെയ്യുന്നു എന്ന് അരുളുന്നു. ദുഷ്കൃതികളെ നശിപ്പിക്കുന്നതിന് വേണ്ടത്ര ശക്തിയും പ്രതിനിധികളും എല്ലാം തന്നെ ചിലപ്പോൾ ഭഗവാൻ നേരിട്ട് വരുന്നു,
അല്ലെങ്കിൽ മറ്റ് പ്രതിനിധികളെ അയക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ഇച്ഛയ്ക്ക് കാത്തു നിൽക്കുന്ന പലതരത്തിലുള്ള കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞു ആ തടസ്സ ശക്തിയെ കുറിച്ചിട്ടെല്ലാം നമ്മൾ പറഞ്ഞു. അപ്പോൾ പലതരത്തിലുള്ള പ്രതിഭാസങ്ങളുണ്ട്. കാറ്റ്, മഴ, തീയ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള അതിദേവന്മാരെല്ലാവരും എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാന്റെ സേവകരാണ് അവരെല്ലാവരും. അപ്പോൾ എല്ലാവരും ആ ഭഗവാന്റെ ആജ്ഞയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവരാണ്. അപ്പോൾ ഭഗവാൻ നേരിട്ട് വന്നില്ലെങ്കിൽ കൂടിയിട്ടും ഭഗവാന്റെ പ്രതിനിധിയായിട്ടും വന്നിട്ട് എന്താണ് ഭക്തരെ ത്രാണനം ചെയ്യുന്നു ഭഗവാൻ. ഈ പ്രതിനിധികളെല്ലാവരും തന്നെ മഹാപ്രഭുവിന് അധീനമാണ്. തന്റെ ഭക്തന് വേണ്ടി സ്വയം പ്രവർത്തിക്കുന്നതിൽ അവിടേക്ക് കൂടുതൽ ഇഷ്ടമാണ്. അതിനാൽ അവതാര രൂപത്തിൽ അവിടുന്ന് പ്രത്യക്ഷനാകുന്നു. യഥാർത്ഥത്തിൽ തന്റെ ഭക്തന് വേണ്ടിയിട്ടാണ്, അല്ലാതെ അതായത് ശരിയായിട്ടുള്ള ഭക്തന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ അവതാരങ്ങൾ മുഴുവനും എടുത്തിട്ടുള്ളത്. ധർമ്മത്തെ ഉയർത്തുക, ഭക്തന്മാരെ സംരക്ഷിക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഭഗവാൻ ഈ ഭൗതിക ലോകത്ത് അവതരിക്കുന്നതും തുടരെ ഭക്തന്മാരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എപ്പോഴും ബദ്ധശ്രദ്ധനായിട്ട് നോക്കി നിൽക്കുക തന്നെയാണ് ഭഗവാൻ ഏത് സമയത്തും. അങ്ങനെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വൈരുദ്ധ്യാത്മകമായിട്ടുള്ള ഭാവങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ അചിന്ത്യമായിട്ടുള്ള ശക്തി വിശേഷം ആയിട്ടാണ് കരുതുന്നത്. എന്തൊക്കെയാണ്? നിരാകാരമായിട്ടുള്ള തത്വവും സാകാരമായിട്ടുള്ള തത്വവും അതും ഭഗവാന്റെ അചിന്ത്യ ശക്തിയാണ്. അപ്പോൾ മായാവാദികള് നിരാകാരമായിട്ടുള്ള തത്വം അത് തന്നെയാണ് ഭഗവാൻ എന്ന് ശഠിക്കുന്നു. അതിൽ യാതൊരു തരത്തിലുള്ള പിൻബലവും, യുക്തിയുടെ പിൻബലവും ഇല്ല, ശാസ്ത്രത്തിന്റെ പിൻബലവും ഇല്ല. ഇതിൽ ഈ ഒരു മന്ത്രം കൊണ്ട് തന്നെ അതെല്ലാം ഖണ്ഡിക്കുന്നു. തദേ ജതി തന്നെ ജതി തദ്ദൂരേ തദന്തികേ തദന്തരസ്യ സർവസ്യ തതു സർവസ്യസ്യ ബാഹ്യത. എല്ലാ തരത്തിലുള്ള വൈരുദ്ധ്യാത്മകമായിട്ടുള്ള ശക്തിവിശേഷങ്ങളെല്ലാം തന്നെ മഹാപ്രഭുവിൽ ഉള്ളടങ്ങുന്നു. അപ്പോ ഭഗവാൻ ഒരേ സമയത്ത് സഗുണനുമാണ്, അതേപോലെ തന്നെ നിർഗുണനും ആണ്. ഭഗവാൻ ത്രിഗുണാത്മകമാണ്, ഭഗവാൻ ത്രിഗുണാതീതനും ആണ്. അപ്പോൾ ഭഗവാൻ ഭൗതികമായിട്ടുള്ള അവസ്ഥയിൽ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ പലതരത്തിലുള്ള നമ്മളുടെ മനുഷ്യന്റെ പോലെ തന്നെ പലതരത്തിലുള്ള വ്യവസ്ഥിത മാർഗങ്ങളിലൂടെ ചലിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഭഗവാൻ ത്രിഗുണത്തിന് കീഴടങ്ങിയിട്ടുണ്ടെന്ന്. പക്ഷെ അതേസമയം നമ്മൾ അങ്ങനെ വിചാരിക്കുമെന്ന് എങ്കിൽ കൂടിയിട്ട് ഭഗവാൻ ത്രിഗുണാതീതമാണ് എന്ന് മനസ്സിലാക്കണം. അതേപോലെ എല്ലാ തരത്തിലുള്ള വൈരുദ്ധ്യാത്മകമായിട്ടുള്ള ശക്തിവിശേഷങ്ങൾ ഒരേപോലെ തന്നെ പരമപ്രഭുവിൽ ഉള്ളടങ്ങിയിരിക്കുന്നു. ഭഗവാൻ സമീപസ്ഥനാണെങ്കിലും എങ്ങനെ സമീപസ്ഥനാണ്? ഏത് രീതിയിലാണ് നമ്മുടെ സമീപസ്ഥനായിട്ട് വരുന്നത്? പറയൂ. എങ്ങനെയാണ് സമീപസ്ഥനായിട്ട് വരുന്നത്? നമുക്ക് എന്തെങ്കിലും ഒരു ദുഃഖം വരുവാണെങ്കിൽ അതിനൊരു അതെ, അത് മാത്രല്ല ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് എല്ലാ സർവ്വ ജീവജാലങ്ങളുടെയും അന്തര്യാമിയായിട്ട് ഭഗവാൻ കുടികൊള്ളുന്നു എന്ന് പറയുന്നുണ്ട്. രണ്ടാമത് മുത്തുക്കൾ നൂലിന്മേൽ മുത്തുക്കൾ എന്ന പോലെ എല്ലാം ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ ഭഗവാന്റെ ശക്തിവിശേഷമാണ് കാണിക്കുന്നത്. അതിലുപരി ഭഗവാൻ എവിടെയാണ് നിവസിക്കുന്നത്? ഭഗവാൻ ഗോലോകത്ത് നിവസിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ വൈരുദ്ധ്യാത്മകമായിട്ടുള്ള ഇത്തരത്തിലുള്ള തത്വങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ
ശക്തി വിശേഷമാണ് കാണിക്കുന്നത്. ആദിപുരുഷനായിട്ടുള്ള ഗോവിന്ദൻ ഭാഗിക ആവിഷ്കാരമായിട്ട് സകലത്തിലും സ്ഥിതി ചെയ്യുന്നു എന്ന് ബ്രഹ്മസംഹിത പറയുന്നു. അവിടുന്ന് പ്രപഞ്ചത്തിലും പ്രപഞ്ചത്തിന്റെ ഓരോ അണുവിലും പ്രവേശിക്കുന്നു. എങ്ങനെ പ്രവേശിക്കുന്നു? പരമാത്മാവായിട്ട് സർവത്തിലും ആ ഭഗവാൻ കുടികൊള്ളുന്നു. അതിനോടൊപ്പം തന്നെ എല്ലാ അണുവിലും, പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും ആ ഭഗവാൻ ഉണ്ട്. ബാഹ്യമായിട്ടുള്ള ആ വിശ്വാവിഷ്കാരത്തിൽ അവിടുന്ന് വിരാട് രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. അന്തര്യാമിയായിട്ട് എല്ലാത്തിനും സാക്ഷിയായിട്ട് ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ബാഹ്യത്തിലും അന്തര്യാമിയായിട്ടും നമ്മളുടെ ബാഹ്യത്തിലും എല്ലാം ഭഗവാൻ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഒരു വൈരുദ്ധ്യാത്മകത നമ്മൾക്ക് ഫീൽ ചെയ്യുന്നു എങ്കിൽ പോലും അത് ഭഗവാന്റെ അചിന്ത്യ ശക്തിയെയാണ് അത് കാണിക്കുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങൾ സ്വന്തം നിലയ്ക്ക് നാം മറന്നു കഴിഞ്ഞിട്ടുണ്ടോ എങ്കിലും ആ പ്രഭു കർമ്മസാക്ഷിയായി സദാ വർത്തിച്ച് കർമ്മഫലം എല്ലാ കാലത്തും നമ്മൾക്ക് നൽകുന്നു. അപ്പോൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ, അതായത് മുന്നേ ഏതെങ്കിലും നമ്മളുടെ ഈ മനുഷ്യ ജീവിതത്തിന് മുന്നേ നമ്മൾ ഏത് തരത്തിലുള്ള ജന്മമാണ് എടുത്തിട്ടുള്ളതെന്ന് നമുക്കിപ്പോൾ ഓർമ്മയില്ല. നമ്മൾ ഏത് തരത്തിലുള്ള കർമ്മങ്ങളാണ് ചെയ്തതെന്നും നമുക്ക് ഓർമ്മയില്ല. പക്ഷെ എല്ലാത്തിനും കർമ്മസാക്ഷിയായിട്ട് ആ മഹാപ്രഭു നിലനിൽക്കുന്നു. നമ്മളുടെ ഗ്രഹണശേഷിയാണ് നഷ്ടപ്പെട്ടു പോയത്. മറിച്ച് ആ ഭഗവാൻ കർമ്മസാക്ഷിയായിട്ട് എന്ത് ചെയ്യുന്നു? ആ കർമ്മത്തിന്റെ ഫലം അതിനനുസരിച്ച് നമ്മൾക്ക് നൽകുന്നു. നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മം ഏത് രീതിയിലാണ്, എങ്ങനെയാണെന്നൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ ആ കർമ്മത്തിന്റെ ഫലം അതിനുശേഷവും നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചിലപ്പോ നല്ലതായിരിക്കാം, ചിലപ്പോ ചീത്തയായിരിക്കാം. അപ്പോ അത് മനസ്സിലാക്കണം. കർമ്മസാക്ഷിയായിട്ടുള്ള ഭഗവാൻ അതിൻ്റെതായിട്ടുള്ള ആ വ്യവസ്ഥിതിക്ക് അനുസരിച്ച് ഓരോരുത്തരിലേക്കും അത് എത്തിച്ചു തരുന്നു. എങ്ങനെ എന്നാൽ കർമ്മഫലം അതിന്റെ ഹേതുവായിട്ടുള്ള ഒരു സംശയം ചോദിച്ചോട്ടെ? പറയൂ. നമ്മള് മുജ്ജന്മത്തിൽ ചെയ്യുന്ന പാപകർമ്മങ്ങളുടെ ഫലമാണല്ലോ നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പോഴുള്ള ജീവിതം കൊണ്ട് നമുക്ക് കുറച്ച് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പൊ കഴിഞ്ഞ ജന്മം നമ്മൾ എങ്ങനെയായിരുന്നു ഏകദേശം ചെറുതായിട്ടൊരു ഊഹം മാത്രം പറ്റുള്ളൂ. അത് മാത്രമല്ല, നമ്മള് കഴിഞ്ഞ ജന്മം ചെയ്തിട്ടുള്ള ഇതിന്റെ ഫലം ആണ് ഈ ജന്മം അനുഭവിക്കുന്നത് എന്നുള്ളതും കൃത്യതയൊന്നുമില്ല. ഊഹം മാത്രമേ ഉള്ളൂ. അത് ശരിയായിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള ഉത്തരം അതിനും തരാൻ സാധിക്കില്ല. അപ്പൊ കഴിഞ്ഞ ജന്മം ചെയ്തിട്ടുള്ളതിന്റെ മുഴുവൻ ഫലങ്ങളോ ആണോ, അതോ ഈ ജന്മം ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങൾ അപ്പപ്പ തന്നെ ചിലപ്പോ കിട്ടിക്കൊണ്ടിരിക്കുകയാണോ, ഒന്നും തന്നെ കൃത്യതയായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ഊഹം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അനുമാനം മാത്രമേ പറ്റുള്ളൂ. അപ്പൊ എന്റെ വീടിനടുത്ത് പ്രഭുജി ഒരമ്മ ഉണ്ടായിരുന്നു. ആ അമ്മ എല്ലാ ഭാഗവതം, പിന്നെ നാരായണീയം, ഭാഗവതം, രാമായണം എല്ലാം അവർക്ക് രാമായണം എല്ലാം കാണാപ്പാടെ എത്രയോ വർഷങ്ങളായിട്ട് ഇങ്ങനെ എല്ലാം ചൊല്ലുമായിരുന്നു. പക്ഷെ ഇപ്പൊ ആ അമ്മയ്ക്ക് ഓർമ്മയില്ലാതെ ഇങ്ങനെ കിടക്കുക. കുറേ നാളായി, ഒരു വർഷം വരെയായി അമ്മ ഓർമ്മയില്ലാതെ ഇങ്ങനെ കിടക്കുക. ഭക്ഷണം കഴിച്ചോ ഒന്നും അറിയാൻ വയ്യ അങ്ങനെ. അപ്പം ഈ ജന്മം അത്രയും ബുക്കുകൾ ചൊല്ലിയിട്ടും അതിന്റെ ഒരു ഇത് അവർക്ക് കിട്ടിയില്ലല്ലോ എന്ന്. അപ്പം കഴിഞ്ഞ ജന്മം അവര് ചെയ്ത കർമ്മത്തിന്റെ ഫലം ആണോ ബാക്കിയാണോ ഈ ജന്മം അനുഭവിക്കുന്നതെന്ന്. അതെ അതെ. അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു വൈരുദ്ധ്യാത്മകത എല്ലായിടത്തും ഫീൽ ചെയ്യണത് കാണാം. അതായത് കുറെ ദുഷ്ടത്തരം ചെയ്ത ആൾക്കാര് നല്ല നിലയിൽ ജീവിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതല്ല മറ്റ്
ചില ശിശുക്കൾ ജനിച്ചു വരുമ്പോ തന്നെ അവരെന്ത് ചെയ്തിട്ടാ, യാതൊരു തെറ്റും ചെയ്യാത്തതായിട്ട് ആ ശിശുക്കൾ ജനിച്ചു വരുന്നു. അവർക്ക് മാരകമായിട്ടുള്ള രോഗങ്ങൾ കൊണ്ടാണ് അവർ വരുന്നത്. ഇതെല്ലാം നമ്മൾ നേരെ കാണുകയാണ്. ഇതൊക്കെ ലോകത്തിൽ സംഭവിക്കുന്നതാണ്. അതേപോലെ തന്നെ ശിശുക്കൾ തന്നെ ജനിച്ചു വരുമ്പോൾ തന്നെ എന്താ, ചിലവരാണെങ്കിൽ എല്ലാ തരത്തിലുള്ള സാമ്പത്തിക നല്ല ഒരു ഉന്നതരായിട്ടുള്ള ആളുകളുടെ കുലങ്ങളിലും, ചിലരാകട്ടെ വളരെയധികം എന്താ, വളരെ അധപ്പതിച്ച ആളുകളുടെ ഇടയിലും വന്നു പോകുന്നു. അപ്പൊ ഈ കുട്ടികൾ എന്തറിഞ്ഞിട്ടാണ്? പക്ഷെ ഇതെല്ലാം അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓരോരുത്തരുടെയും കർമ്മഫലത്തിനനുസരിച്ചിട്ടാണ് ഓരോന്നും ചെയ്ത് വരുന്നത്. അപ്പോ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ആ ആ- ആ ഒരു മനുഷ്യ ജന്മം, വാല്യബിൾ ആയിട്ടുള്ള ഒരു മനുഷ്യ ജന്മം ചിലര് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യും. അതായത് ഭാഗവതം, മറ്റ് എല്ലാം വായിക്കും, ഭഗവത് സേവ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അടിക്കടിക്കടി ഈ ദുഃഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരെയും കാണാം. അപ്പോ നമ്മൾ ഒരിക്കലും സുഖം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഭഗവത് സേവനം ചെയ്യുക എന്നുള്ളതിന് യാതൊരു അർത്ഥവും ഇല്ല. നമുക്കും ഏതൊരു ഭക്തനാണെങ്കിൽ പോലും അടിക്കടി ദുഃഖങ്ങളെ വന്നുകൊണ്ടേ ഇരിക്കാം. ചിലപ്പോൾ നല്ല സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കാം. ഒന്നും ഭഗവാന്റെ പരീക്ഷണങ്ങള് നമ്മൾ ഭഗവാനെ കൂടുതൽ അറിയുമ്പോഴാണല്ലോ കൂടുതൽ പരീക്ഷണങ്ങൾ വരുന്നത്. അതെ അതെ. അപ്പോ അതെല്ലാം തന്നെ നമുക്ക് ഒരു അനുമാനം മാത്രമേ ഉള്ളൂ. യാതൊരു തരത്തിലുള്ള കൃത്യമായിട്ടുള്ള ഒരു രീതി ഒരാൾക്കും പറയാൻ പറ്റില്ല. പൂർണ്ണ ജ്ഞാനമായിട്ടുള്ള ആ ഭഗവാന് മാത്രമാണ് ആ ശരിയായിട്ടുള്ള ഫലം. എങ്ങനെയാണ്, ഏത് കർമ്മസാക്ഷിയാണ് ഭഗവാൻ. അപ്പൊ ആ ഭഗവാന് മാത്രമാണ് ശരിയായിട്ടുള്ള കൃത്യമായിട്ടുള്ള രീതി ഭഗവാന് മാത്രമേ അറിയുള്ളൂ. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പശു, കുറേ പശുക്കള് ഒരുമിച്ച് നിൽക്കുകയാണ്. അപ്പോ ഒരു ഭാഗത്ത് അതുമാതിരി അതേപോലെ ഒരു ഭാഗത്ത് ആ പശുക്കളുടെ കുട്ടികൾ നിൽക്കുകയാണ്. അപ്പോൾ എത്രയും മനുഷ്യന്മാർക്ക് അറിയില്ല, ഈ എല്ലാ പശുക്കളെയും കണ്ട ഏതാണ്ട് ഒരുപോലെ ഇരിക്കും. പക്ഷെ അതാത് തള്ളപ്പശുവിന്റെ അടുത്തേക്ക് അതിനറിയാം, മാറില്ല ഒരിക്കലും. മനസ്സിലായില്ലേ? അതേപോലെ തന്നെയാണ് നമ്മളെ കർമ്മഫലം ബാധിക്കുന്നതെന്ന്. മനസ്സിലായില്ലേ? അപ്പോ നമുക്ക് കൃത്യമായിട്ട് വിതച്ചത് കൊയ്യുന്ന പറഞ്ഞ പോലെ നമുക്ക് കൃത്യമായിട്ട് നമ്മളെ ആ കർമ്മഫലം തേടി വരും. യാതൊന്നും അതിന് തടസ്സപ്പെടുത്താൻ കഴിയില്ല. നമ്മൾക്ക് വച്ചിട്ടുള്ളത് നമ്മൾക്ക് തന്നെ വരും. ആ കർമ്മഫലം നമ്മുടെ അടുത്തേക്ക് തന്നെ എത്തിയേ മതിയാകൂ. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. അപ്പോ അതിൻ്റെതെല്ലാം കർമ്മസാക്ഷിയാണ് ഭഗവാൻ. പക്ഷേ ഭഗവാനല്ല ഒന്നും ചെയ്യുന്നത്. നമ്മളുടെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് നല്ലതും ചീത്തയായിട്ടുള്ള ഗുണഫലങ്ങൾ വന്നുകൊണ്ടിരിക്കും. പിന്നെ എങ്ങനെയാണ് കർമ്മനാശം വരിക എന്നുണ്ടെങ്കിൽ, നമ്മൾ എപ്പോഴും ഭഗവാനെ ഭജിച്ച് ആ നവവിധ ഭക്തിയോടുകൂടി ഇരിക്കുമ്പോൾ ഒരു സമചിത്ത ഭാവം നമ്മൾക്ക് കിട്ടുന്നു. ആ ദ്വന്ദ്ങ്ങൾ പലതരത്തിലുള്ള, ആ ഭഗവത്ഗീതയിൽ പറഞ്ഞ പോലെ പലതരത്തിലുള്ള സുഖങ്ങളും ദുഃഖങ്ങളും എല്ലാത്തിൽ നിന്നും എന്താണ് മാറാൻ ആ ഒരു സമചിത്ത ഭാവം ആ ഭഗവാനെ ഭജിക്കുന്നത് കൊണ്ട് വരുന്നു. അങ്ങനെയാണ് കർമ്മക്ഷയം എന്ന് പറയുന്നത്. കർമ്മക്ഷയം വരുമ്പോൾ ഒരാളുടെ അവസ്ഥ ആ രീതിയിലായിരിക്കും. അപ്പൊ ഈ കുന്തി ദേവിയുടെ ഒക്കെ പോലെ, കുന്തി ദേവിക്കാണെങ്കിൽ എപ്പോഴും എല്ലാ സമ്പത്തും ഉണ്ടെങ്കിൽ പോലും എപ്പോഴും എന്തായിരുന്നു, വളരെയധികം വിഷമസ്ഥിതികളെല്ലാം അനുഭവിച്ചുകൊണ്ടിരുന്നു. പക്ഷെ എങ്കിൽ പോലും ആ കുന്തി ദേവിക്ക് എന്തായിരുന്നു, സമചിത്തതാ ഭാവം ആ ദേവിക്ക് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു ഭക്തന് സമചിത്തതാ ഭാവമാണ് കിട്ടുന്നത്. എന്തിലൂടെ? ഭഗവത് ഭക്തിയിലൂടെ കിട്ടുന്നത് സമചിത്തതയാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈശ്വരനല്ലാതെ നമ്മളുടെ അകത്തും പുറത്തും ഒന്നും തന്നെ ഇല്ല. എല്ലാം ഭഗവാനിൽ തന്നെ നിലകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മൾ ആന്തരികമായിട്ടും ഭഗവാൻ തന്നെ ആണ് ഉള്ളത്. അപ്പോൾ എല്ലാം അവിടുത്തെ വൈവിധ്യമായിട്ടുള്ള ആ ശക്തിയുടെ ആവിഷ്കാരങ്ങളാണ്. അഗ്നിയിൽ നിന്ന് ചൂടും പ്രകാശവും വ്യാപിക്കുന്നത് പോലെ അവിടുത്തെ വൈവിധ്യമാർന്ന ആ ശക്തികളിൽ നിന്ന് സകലതും
രൂപം പ്രാപിക്കുന്നു. ഇത്തരത്തിൽ നാനാതരങ്ങളായിട്ടുള്ള ആ ശക്തികളിൽ ഏകത്വം കാണാം. ഏകാത്മകത ഉണ്ടെങ്കിലും തന്റെ വിഭിന്നാംശങ്ങളായിട്ടുള്ള ആ ജീവാത്മാക്കൾ പരിമിതമായി ആസ്വദിക്കുന്ന എല്ലാ ആനന്ദവും അവിടുന്ന് തന്റെ വ്യക്തിഗത രൂപത്തിൽ അപരിമിതമായിട്ട് ആസ്വദിക്കുന്നു. അപ്പോൾ എല്ലാ തരത്തിലും നമ്മൾ ഭഗവാൻ അത് ആസ്വദിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ചിലർ പറയുന്നു നിർഗുണനാണ് എന്ന് പറയുന്നു. എല്ലാ തരത്തിലുള്ള ആ വൈരുദ്ധ്യാത്മകമായിട്ടുള്ള ഭാവങ്ങളും ഭഗവാനിൽ ഒത്തുചേരുന്നു. അതാണ് ഭഗവാന്റെ അചിന്ത്യമായിട്ടുള്ള ശക്തി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അത്രയേ ഉള്ളൂ. അല്പതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഇത് അടുത്ത ദിവസം ക്വസ്റ്റ്യൻസ് നോക്കാം. 9:10 ഇപ്പോ. പ്രഭുജി ഈ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ ഇടത്തില്ലേ പ്രഭുജി? ക്വസ്റ്റ്യൻ ഇടാം. അപ്പോ ഇതിലെന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം ഈ ടോപ്പിക്കില്.